ആയസിന് ദോഷമില്ലാത്ത മോള. പഴയ മട്ടക്ക മോള് കഴിയൂല, പുതിയ മട്ടക്കും അന്തസ്സിനും കഴിയൂട്ട. ജനിച്ച വീട്ടിൽക്കല്ല ഗുണം, പുതിയാപ്പള വീട്ടിൽക്കാ ഗുണം. ഒറ്റ കെട്ടേ ഉള്ളൂ, ഒറ്റ പുതിയാപ്പളേ ഉള്ളൂ. കാര്യമായിട്ട് രേഖയിൽ നിന്ന് അന്തസ്സിൽ കഴിയും. പുതിയാപ്പളൊപ്പം അന്യ നാട് കാണൂട്ട. പുകാത്ത രാജ്യം വിദ്യ പഠിച്ച പേരോടുകൂടി ജോലി കിട്ടും. ഉമ്മാടി ഉപ്പാടി ശീലമില്ല. കാര്യമായിട്ട് ഉമ്മാമാരുടെ ശീലമൊക്കെ നല്ലുണ്ട്. അന്തസ്സിന് കഴിയും. പെറ്റുമ്മാനെ ബേജാറാക്കാൻ നല്ല മിടുക്കത്തിയ. ബേജാറാക്കിയാൽ സ്നേഹത്തിന് വിജയുണ്ട് കേട്ടോ. വിഷമാണെന്ന് ഒരിക്കലും കരുതണ്ട. ഗുണം മോൾക്ക് വന്നു ചേരും. ദോഷമാണെന്ന് കരുതണ്ട. നാട്ടുകാർക്ക് മോളെ ഇഷ്ടമാണ്. വലിയ ആ കാര്യങ്ങളാണ് മനസ്സുകൊണ്ട്. ചെറിയ കാര്യങ്ങളെ നടക്കണുള്ളൂ കേട്ടോ. നേരെ നോക്കി നിസ്കരിച്ചോ, കാര്യത്തിന് മെച്ചപ്പെടും. പുതിയാപ്പള വീട്ടിലിരിക്കുകയാണ് വർക്കം, ജനിച്ച വീട്ടിൽക്കല്ല. പ്രസവം 4 ആൾക്കാർ ഏക അന്തസ്സിന് കഴിയും. ഗുണം ചിന്തിക്കും. ഇണയും തുണയാളക്കും ഗുണമുള്ള കുഞ്ഞുമോള. പെറ്റ വീടേത്, പുതിയാപ്പള വീടേത് ഭേദഗതിയൊന്നും ഉണ്ടാവില്ല. ഗുണമാവും. പുതിയാപ്പളപ്പം അന്യ രാജ്യം കാണും, വാഹനം മേടിക്കും. അല്പം ഗുണത്തിന് കഴിയാനും അന്തസ്സിൽ കഴിയാനും ഗുണത്തിനെ എത്തും. ദോഷത്തിലേക്ക് എത്തില്ല. ഉപ്പാനെ ഇടവിൽക്കും വലിയവർക്കും ഇഷ്ടം, സ്വന്തക്കാർക്കല്ല ഇഷ്ടം. അന്യ ആളുകൾക്ക് ഒരു കൂടപ്പുറപ്പൊരു കുഞ്ഞാങ്ങള ഉപ്പാനെ പോലെ കൊണ്ടുനടക്കേണ്ടതാ. പേരിലും പെരുമയിലും അന്തസ്സിലും കഴിയും. അവിടുത്തെ ഉപ്പാടെ ഗുരുത്വം മേടിക്കുന്ന കുഞ്ഞുമോള. അന്തസ്സിൽ കഴിയാൻ വേണ്ടത്.